ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയ സ്ലീവ മൂശക്കാലത്തിൻ്റെ അവസാനത്തെ വാരത്തിലേക്ക് നാം ഈ ഞായറാഴ്ച പ്രവേശിക്കുകയാണല്ലോ. 10ാമത്തെ ആഴ്ചയാണിത്. മൂശക്കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ ആരാധനാവത്സരകാലത്തിൽ കർത്താവ് നമുക്ക് അവസാനമായി നൽകുന്ന ധ്യാനാത്മകമായ ചിന്ത വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായിട്ടും 2 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നവനാണ്. അന്ധനും ഊമനുമായ ഒരു രോഗിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഇതിന് മറ്റൊരു തലം കൂടി കാണാൻ സാധിക്കുന്നത്, ഈ രോഗം പൈശാചികമായി ഉണ്ടായതാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പൈശാചിക പ്രവണതകൾ മൂലം ചിലപ്പോൾ ഇതുപോലെയുള്ള ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാകാം എന്നുകൂടി ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പൈശാചിക പ്രവണതകളെ ഇല്ലായ്മ ചെയ്തു കഴിയുമ്പോൾ ശാരീരികമായ സൗഖ്യമുണ്ടാകുമെന്നും കൂടി കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, സംസാരശേഷിയില്ലായിരുന്നു. ഇത് രണ്ടും പിശാച് ബാധയുടെ സ്വാധീനത്തിലുണ്ടായ വൈകല്യമാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ രോഗിക്ക് കാഴ്ച കൊടുക്കുകയും സംസാരശേഷി നൽകുകയും ചെയ്യുകയാണ്. അതാണ് ഈ വചനഭാഗത്ത് നമ്മൾ ആദ്യം കാണുന്ന ദൈവികമായ പ്രവർത്തനം. രണ്ടാമതായി ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കാണുന്നത്, കർത്താവ് ആദ്യം പറഞ്ഞതിൻ്റെ തുടർച്ച എന്നോണമാണ്. അതായത് കർത്താവിൻ്റെ സൗഖ്യദായകമായ ഈ പ്രവൃത്തിയെ ഫരിസേയർ വിമർശിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് കർത്താവ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് അവർ വിമർശിക്കുകയാണ്. അവരുടെ മനോഗതം മനസ്സിലാക്കി കർത്താവ് അവരോട് പറയുകയാണ്, പിശാച് ഒരിക്കലും പിശാചിന് എതിരെ നിൽക്കുകയില്ല. കർത്താവ് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നത്, അന്തഛിദ്രമുള്ള രാജ്യവും ഭവനവും നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ പിശാചിനെ തന്നെ ഇല്ലായ്മ ചെയ്യുകയില്ല, അത് നാശത്തിന്റെ അടയാളമാണ്. അങ്ങനെ പിശാച് തന്നെ ഒരിക്കലും നശിപ്പിക്കുകയില്ല എന്ന് കർത്താവ് പറയുമ്പോൾ, ഫരിസേയരുടെ അജ്ഞതയെക്കുറിച്ച്, ഫരിസേയരുടെ അറിവില്ലായ്മയെക്കുറിച്ച് കർത്താവ് എടുത്തു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്. നമ്മളൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അജ്ഞതയുടെ വെളിപ്പെടുത്തലായിരിക്കും. നമ്മൾ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പലപ്പോഴും നല്ല കാര്യങ്ങളാണ് പറയുന്നത് എന്ന് കരുതി നമ്മുടെ അജ്ഞത അറിയാതെ പുറപ്പെടുന്ന നമ്മുടെ വാക്കിലൂടെയാണ്. മാത്രമല്ല, കലഹകാരി പിശാചാണ് എന്നൊരു ചിന്ത കൂടി ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിലൊക്കെ കലഹമുണ്ടാകാറുണ്ട്. പരസ്പരം കാണാൻ പറ്റാത്ത അവസ്ഥ, അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വളരാൻ പറ്റാത്ത അവസ്ഥ, മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, എന്ന് പറഞ്ഞാലും കുറ്റങ്ങൾ മാത്രം കാണുന്ന അവസ്ഥ, എപ്പോഴും വിമർശനത്തോടെ എല്ലാത്തിനെയും വിലയിരുത്തുന്ന അവസ്ഥ, ഇതെല്ലാം പൈശാചികമാണ്. അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫരിസേയ മനോഭാവമാണ് വെളിപ്പെടുന്നത് എന്ന് നമ്മുടെ കർത്താവെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളെ തന്നെയൊന്ന് വിലയിരുത്തി നോക്കാം. ഈ അന്ധഛിദ്രമുള്ള ഭവനവും നശിച്ചു പോകുമെന്ന് കർത്താവ് പറയുമ്പോൾ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പൈശാചിക പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അത് കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്ന കാര്യമായി മാറുകയല്ലേ
എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ഞാൻ എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തോട്, ഭാര്യ ഭർത്താവിനോടോ, ഭർത്താവ് ഭാര്യയോടോ, മാതാപിതാക്കൾ മക്കളോടോ, മക്കൾ മാതാപിതാക്കളോടോ കലഹമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ പിശാചിന് നമ്മളെ തന്നെ അടിയറവ് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കുടുംബത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും കലഹമുണ്ടാക്കുന്നത് പിശാചാണ്. പിശാചിനെ മാറ്റി നിർത്തിയാലേ, പൈശാചിക പ്രവണതകളെ മാറ്റി നിർത്തിയാൽ മാത്രമേ അവിടെ സമാധാനവും സ്നേഹത്തിന്റെ കൂട്ടായ്മയും സന്തോഷവും അലയടിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ, സമൂഹങ്ങൾ സ്വർഗത്തിന്റെ പ്രതീകങ്ങളായി മാറേണ്ടതാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തന നിരതമാകുമ്പോഴാണ്, ആത്മാവിന്റെ ചൈതന്യം അവിടെ തുടിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ കൂട്ടായ്മയും സ്വർഗീയമായ അന്തരീക്ഷവും നിലനിൽക്കുന്നത്. പലപ്പോഴും ഈ ദൈവാത്മാവിന്റെ ചൈതന്യം നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പടിയിറങ്ങുമ്പോഴാണ് അവിടെ കലഹമുണ്ടാകുന്നത്, അല്ലെങ്കിൽ പിശാച് അവിടെ കയറി അധിവസിച്ച് നമ്മുടെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുവാൻ പരിശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾ ആത്മാവിനെ നിർവീര്യമാക്കരുത്. കർത്താവോട് പറയുന്നു, പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പ്രവർത്തനങ്ങളെല്ലാം പരിശുദ്ധാത്മാവിന്റെ നിറയപ്പെട്ട പ്രവർത്തനങ്ങളായിരുന്നു. ആത്മാവിന്റെ ചൈതന്യമനുസരിച്ച്, ആത്മാവിന്റെ പ്രചോദനമനുസരിച്ചായിരുന്നു ഈശോയുടെ പ്രവർത്തനങ്ങളെല്ലാം എന്ന് നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് അവസാനം പറയുന്നത്, മനുഷ്യപുത്രനെതിരായിട്ടുള്ള പാപങ്ങൾ ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് എതിരെയുള്ള പാപം ക്ഷമിക്കുകയില്ല. ഫരിസേയരുടെ ഹോബി, ഫരിസേയരുടെ പ്രത്യേകത പരിശുദ്ധാത്മാവിനെ സാത്താനായി ചിത്രീകരിക്കുക എന്നുള്ളതായിരുന്നു. അതിനെയാണ് കർത്താവ് ഇവിടെ വിമർശിച്ച് പറയുന്നത്, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ പൈശാചികതയായിട്ട് വിലയിരുത്തുമ്പോൾ ആത്മാവിന് എതിരായി നമ്മൾ സംസാരിക്കുകയാണ്, പെരുമാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആത്മാവിന് എതിരായുള്ള എല്ലാ പാപങ്ങളും ശിക്ഷാവിധിക്ക് കാരണമായി തീരും, അല്ലെങ്കിൽ അതൊരിക്കലും ദൈവസന്നിധിയിൽ ക്ഷമിക്കപ്പെടാത്ത പാപമാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിനാൽ നിറയപ്പെടുന്നവരായി നമുക്ക് മാറാം. ആത്മാവിന്റെ പ്രവർത്തനങ്ങളാൽ നമ്മൾ സമ്പന്നരാകുന്നവരായി മാറാം. ആത്മാവിന്റെ ചൈതന്യമനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്നവരായി മാറാം. നമുക്കറിയാം, മരണം വരെ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന കൂദാശയാണ് മാമോദീസായും അതിനെ തുടർന്ന് നമ്മൾ സ്വീകരിക്കുന്ന സ്ഥൈര്യലേപനവും. മാമോദീസായിലൂടെ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം മരണം വരെ തുടരുവാൻ നമ്മളെ സഹായിക്കുന്ന കൂദാശ സ്ഥൈര്യലേപനം അല്ലെങ്കിൽ തൈലാഭിഷേകമാണ്. ഈ കൂദാശയുടെ നിറവിൽ എന്നും ആയിരുന്നുകൊണ്ട് ആത്മാവിനാൽ നിറയപ്പെടുന്നവരായി, ആത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെടുന്നവരായി, ആത്മാവിന്റെ ചൈതന്യമനുസരിച്ച് സ്നേഹത്തിന്റെ ഉപകരണങ്ങളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. കർത്താവിന്റെ പ്രവർത്തനങ്ങളെ ഒക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളായി നോക്കിക്കാണുവാനും അതിലൂടെയൊക്കെ പൈശാചിക പ്രവണതകളെ ഇല്ലായ്മ ചെയ്യുവാൻ കർത്താവിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. ഈ ആരാധന വത്സരകാലം സമാപിക്കുമ്പോൾ കർത്താവിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ട് വിശുദ്ധിയിലും നന്മയിലും ജീവിച്ച് പരിസയ മനോഭാവങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറ്റിക്കളഞ്ഞ് എളിമയുടെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയിൽ ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും സംരക്ഷണം കരുതലും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.